ചുമട സിറപ്പ് കുടിച്ചിട്ടേ നല്ല മാറ്റം തന്നെയാണ് കേട്ടോ. ഒരു 2 ആഴ്ചയാണ് കൂടി തുടങ്ങിയതിന് ശേഷമാണ് അത് കാണൽ തുടങ്ങിയത്, എൻ്റെ അനുഭവം തുടങ്ങിയത്. കാരണം എനിക്ക് ഇതിങ്ങനെ ഡ്രൈവ് ചെയ്യുമ്പോഴും ഇങ്ങനെ ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാലൊക്കെ സൈലൻ്റ് ആയിരിക്കുന്ന സമയത്തൊക്കെ അണ്ണാക്കിൽ ഇങ്ങനെ വെറുതെ ഒരു കഫം വരേണ്ട മാതിരി ഇങ്ങനെ വരും. ഒരു ഒമച്ചിൽ, ഒരു ചൊറിച്ചിലൊക്കെ മാതിരി തോന്നും ചങ്കിൽ. അങ്ങനെ പിന്നെ ഭയങ്കര ചുമയിക്കാരം ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാലൊക്കെ ഭയങ്കര ചുമ. വണ്ടി ഓടിക്കുമ്പോഴൊക്കെ വണ്ടിയിൽ ആളുണ്ടെങ്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അതിനൊക്കെ അൽഹംദുലില്ലാ നല്ല മാറ്റമാണ്. 2 ആഴ്ച അത് കുടിച്ചതിന് ശേഷം ഇനി കുറച്ചും കൂടി ബാക്കിയുണ്ട് അതിൽ. 2 ആഴ്ച ആയതിനു ശേഷം പിന്നെ ചുമ അങ്ങനെ ഉണ്ടായിട്ടില്ല, വല്ലാതെ നല്ല ചുമ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ അതുമാതിരി പകൽ ഐ തണുത്ത കൂൾ ഡ്രിങ്ക്സാ അതുമാതിരി പാൽ ചായ അങ്ങനെ കുടിച്ചു കഴിഞ്ഞാലാണ് കൂടുതലുണ്ടാവൽ. ഞാനതൊക്കെ പരീക്ഷിച്ച് നോക്കി. തണുപ്പുള്ളത് ഇടയ്ക്കൊക്കെ കുറച്ച് കുടിച്ച് നോക്കും. അതിനൊന്നും ഇപ്പോൾ കാരണം പ്രശ്നമൊന്നും ഇപ്പോൾ കാണാനില്ല. നമ്മളെ റെസ്പയർ ഞാൻ എൻ്റെ ഒരു അളിയൻക്ക് നല്ല അലർജി ശ്വാസം മുട്ടലുണ്ടായിട്ട് ഞാൻ അവർക്ക് കൊടുത്തിരുന്നു. ഇപ്പോൾ ഒരു 4-5 ദിവസം 5-6 ദിവസമായിട്ടുണ്ടാവും, അത്രേ ആയുള്ളൂ യൂസ് ചെയ്യൽ തുടങ്ങിയിട്ട്. ഇപ്പം ഇന്ന് അളിയൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ അളിയൻ പറയുന്നുണ്ട് നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്. പിന്നെ എന്താണ് മറ്റേത് അളിയൻക്ക് എന്നും ജലദോഷം, മൂക്കൊലിപ്പും തൊണ്ടവേദനയും തുമ്മലൊക്കെയാണ്. പക്ഷേ